ഞാനിന്ന് ഓൺലൈനായിട്ടൊരു മാസ്ക് പർച്ചേസ് ചെയ്തു. ഒരു ലോ ബഡ്ജറ്റ് മാസ്കാണത്. എന്നാൽ ഇത് അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു മാസ്ക് തന്നെയാണ്. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ഡബിൾ സൈഡ് ഫിൽറ്ററുള്ള മാസ്ക് ഒരു സൈറ്റിൽ വെച്ച് പോയപ്പോൾ അതാരോ മോഷ്ടിച്ചുകൊണ്ട് പോയി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഒരു പുതിയത് വാങ്ങിച്ചതാണ്. സാധാരണയായിട്ട് നമ്മുടെ നാട്ടിൽ സ്പ്രേ പെയിൻറ്റ് ചെയ്യുന്ന അധികം ആളുകളും മാസ്ക് വെക്കാതെയാണ് സ്പ്രേ പെയിൻറ്റ് ചെയ്യാറുള്ളത്. പിന്നെ ചില ആളുകൾ മാത്രം തുണിയൊക്കെ കെട്ടും. ഇവിടെ എൻ്റെ നാട്ടിലൊക്കെ തുണി പോലും കെട്ടാതെയാണ് സാധാരണ രീതിയിൽ സ്പ്രേ ചെയ്യുന്നതും അതുപോലെ പൊടി ഓവറായിട്ടുള്ള വർക്കുകൾ ചെയ്യുന്നതൊക്കെ. ഇത് അത്യാവശ്യം ഒരു നല്ല മാസ്കായിട്ട് എനിക്ക് തോന്നി. കാരണം ഇത് ഫിറ്റ് ചെയ്തിട്ട് നമ്മൾ വർക്കൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും നമുക്കധികം എഫക്റ്റ് ചെയ്യുന്നില്ല. പിന്നെ ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി അത്യാവശ്യം നല്ല മെറ്റീരിയൽ ഉപയോഗിച്ചുണ്ടാക്കിയിരിക്കുന്നത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വാങ്ങിക്കുന്ന ഒരു 1000 രൂപയ്ക്കൊക്കെ ഉള്ളിൽ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു നല്ല മാസ്കായിട്ട് എനിക്ക് തോന്നിയതാണിത്. പലരും മാസ്ക് വാങ്ങിക്കാത്തത് ഇതിൻ്റെ ഫിൽറ്റർ ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ചെയ്യണം, അതുപോലെ ഈ ഒരു മാസ്കിന് വരുന്ന റേറ്റ് 2000 3000 ഒക്കെ ഡബിൾ സൈഡ് ഫിൽറ്ററുള്ള മാസ്കുകൾക്ക് റേറ്റ് വരുമ്പോൾ അതുകൊണ്ട് പലരും അത് ഉപയോഗിക്കാറില്ല. കാരണം സ്പ്രേ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഫിൽറ്ററൊക്കെ ഡാമേജ് ആയി പോകും. ഇതിൻ്റെ ഫിൽറ്ററും നമുക്ക് വാങ്ങിച്ച് വേണമെങ്കിൽ മാറ്റി വയ്ക്കാനൊക്കെ പറ്റുന്നതാണ്. പിന്നെ ഇതിൻ്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ ഈ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് നല്ല റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം. ഒരു 1000 രൂപയ്ക്കുള്ളിലെന്ന് പറയുമ്പോൾ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ മറ്റുള്ളവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടല്ല. താല്പര്യമുള്ള ആളുകൾക്ക് വാങ്ങിച്ച് വയ്ക്കാൻ പറ്റുന്ന ഒരു മാസ്കാണ്. പിന്നെ നമ്മളൊരിക്കലും ഈ ഒരു കമ്പനിയുടെ മാസ്ക് തന്നെ മേടിക്കണമെന്നൊന്നും പറയുന്നില്ല. പക്ഷേ എനിക്ക് ഒരു ലോ ബഡ്ജറ്റിൽ 1000 രൂപയ്ക്കുള്ളിൽ ഉപയോഗിച്ചിട്ടുള്ള മാസ്കുകളിൽ നല്ലൊരു മാസ്കായിട്ട് തോന്നി. പിന്നെ ഇതിൻ്റെ ഞാൻ പറഞ്ഞു, മുഖത്തൊക്കെ വെക്കുമ്പോഴുള്ള ആ ഒരു പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ വളരെ നല്ല ഒരു മെറ്റീരിയലായിട്ട് തന്നെയാണ് ഫീൽ ചെയ്തത്. പിന്നെ സ്മോക്ക് ചെയ്യുന്ന സ്ഥലത്തൊക്കെ നമ്മൾ അടുത്തൊക്കെ നിന്ന് നോക്കിയപ്പോൾ അതിൻ്റെ സ്മെല്ലൊന്നും നമുക്കില്ല. അതുപോലെ തന്നെ സ്പ്രേ ചെയ്യുന്ന സമയത്തും നമുക്കൊരു സ്മെല്ലും ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ അത്യാവശ്യം കാർപ്പൻറ്റേഴ്സിനാണെങ്കിലും സാൻഡർ ചെയ്യുന്ന സമയത്ത്, അതല്ലെങ്കിൽ സ്പ്രേ പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത്, പൊടി ആയിട്ടുള്ള പരിപാടികളൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു നല്ല മാസ്കാണിത്.